കോവിഡ് നമ്മെ വിട്ടുപോയിട്ടില്ല മുൻകരുതലുകൾ ഉറപ്പാക്കുക വാക്സിൻ എടുക്കുക അവിടെ ചെന്നിട്ട് പെൺപിള്ളേരെ വളഞ്ഞിരിക്കാനും നോറും നിൽക്കാനും ഒക്കെ പഠിപ്പിക്കും എന്റെ പൊന്നു മക്കളെ രാഹുൽ ഗാന്ധി ഒന്നും വളയാനും ഗുരാവൊന്നും പോയില്ല അങ്ങനെ പെണ്ണൊന്നും കേട്ടിട്ടില്ല അപ്പൊ അങ്ങോട്ട് അവിടെ പരിപാടി അപ്പൊ ഇന്നത്തെ പരിപാടി ആയിട്ട് ഈ പുള്ളി അറിയാം യാതൊന്നുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അനുചിതമല്ലാത്ത ചില പരാമർശങ്ങൾ എന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് ആ പരാമർശങ്ങൾ നിരുപാധികം പിൻവലിക്കുകയാണ് ആ പരാമർശത്തിനുള്ള ഖേദം പരസ്യമായി തന്നെ അറിയിക്കുകയാണ് രാഹുൽ ഗാന്ധിയെ അശ്ലീലമായി അധിക്ഷേപിച്ച് ഇടുക്കി മുൻ എം പി ജോയ്സ് ജോർജ് സംസാരിച്ചതും പിന്നീട് അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചതുമാണ് നമ്മൾ കണ്ടത് അവിവാഹിതനായ രാഹുലിനോട് ഇടപെടുമ്പോൾ വിദ്യാർത്ഥിനികൾ സൂക്ഷിക്കണമെന്നായിരുന്നു മന്ത്രി എം എം മണി ഉൾപ്പെടെയുള്ളവരെ വേദിയിലിരുത്തി ജോയിസ് പറഞ്ഞത് പ്രസംഗം വിവാദമായതോടെ മണിക്കൂറുകൾക്കൊടുവിൽ ജോയിസ് പരാമർശം പിൻവലിച്ച് ഖേദം പ്രകടിപ്പിച്ചു പരാമർശം തള്ളി സി പി എമ്മും മുഖ്യമന്ത്രിയും രംഗത്തെത്തുകയും ചെയ്തിരുന്നു ജോയിസിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാക്കളും രംഗത്തു വന്നിരുന്നു സ്ത്രീവിരുദ്ധവും അങ്ങേയറ്റം വ്യക്തിഹത്യാപരവുമായ പരാമർശമാണ് ഒരു മുൻ എം പിയിൽ നിന്ന് ഉണ്ടായത് മാപ്പ് പറശിലൂടെ തീരുമോ ഈ അധിക്ഷേപം എന്നതാണ് ഇന്നത്തെ രാഷ്ട്രീയം പരിശോധിക്കുന്നത് ചർച്ചയിൽ നമുക്കൊപ്പം ശ്രീമതി സി എസ് സുജാത ശ്രീമതി ദീപ്തി മേരി വർഗീസ് മാധ്യമപ്രവർത്തകൻ ജോർജ് പൊടിപ്പാറ എന്നിവർ ചേരുകയാണ് ആദ്യം ശ്രീ ജോർജ് പൊടിപ്പാറ മറ്റൊരു തെരഞ്ഞെടുപ്പ് കാലം കൂടി വ്യക്തിഹത്യാപരമായ സ്ത്രീവിരുദ്ധമായ ഒരു പരാമർശത്തിന് വേദിയാവുകയാണ് ഈ പരാമർശം ജോയിസ് ജോർജ് പിൻവലിച്ചുവെങ്കിലും അതിന്റെ ഒരു പ്രത്യാഘാതം എന്താകുമെന്നാണ് താങ്കൾ കരുതുന്നത് രേണുക ഇത് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഇത്രയും ദിവസം പ്രചരണം ഇത്രയും മുന്നേറിയിട്ടും ഇതുവരെ ഇത്തരത്തിലുള്ള ഒരു പരാമർശമോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ആരോപണമോ ഏത് ഭാഗത്തുനിന്നും ഒരു ഭാഗത്തുനിന്നും ഉണ്ടായില്ല തീർച്ചയായിട്ടും എന്നെ പോലുള്ള പല തെരഞ്ഞെടുപ്പിലും ഇത്തരം ആരോപണങ്ങൾ ചൂടുപിടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട് പക്ഷെ ഇക്കുറി അത്തരത്തിലുള്ള വ്യക്തിഹത്യകളോ അല്ലെങ്കിൽ ഇത്തരം ഈ രീതിയിലുള്ള ആരോപണങ്ങളോ ഇന്നലെ വരെ ഉണ്ടായിരുന്നില്ല എന്നത് ഈ കടുത്ത പോരായിട്ട് പോലും അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായില്ല വളരെ നിലവാരമുള്ള രാഷ്ട്രീയത്തിന്റെ ഒരു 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 മാതൃകയായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു സാക്ഷിയായി പക്ഷെ നിർഭാഗ്യവശാൽ ഇന്ന് ജോയ്സ് ഇന്നലെ ജോയ്സ് ജോർജ് ശ്രീ എം എം മണിയുടെ പ്രചരണ യോഗത്തിൽ പ്രസംഗിച്ചത് പ്രകോപനപരം എന്നതിനേക്കാൾ ജുഗുപ്സാവഹമായ ഒരു പ്രസംഗം എന്ന് വിശേഷിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു ദേശീയ നേതാവാണ് രാഹുൽ ഗാന്ധി ഒരു സാധാരണ നേതാവല്ല ഒരുപക്ഷെ നരേന്ദ്രമോദി കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് രാഹുൽ ഗാന്ധി അദ്ദേഹം സെന്റ് ജോസഫ്സ് കോളേജിൽ അവിടുത്തെ കുട്ടികളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നതിനിടയിൽ അല്ലെങ്കിൽ അവരുമായി സംവദിക്കുന്നതിനിടയിൽ അവരിൽ തന്നെ ഒരു കുട്ടി ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരു സ്വയം പ്രതിരോധ മാർഗത്തിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ അവർക്ക് മുന്നിൽ പ്രകടിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത് അതല്ലാതെ അദ്ദേഹം സ്വന്തം നിലയ്ക്ക് സ്വമേധയാ മുൻകൈ എടുത്ത് ചെയ്തതല്ല അങ്ങനെ ഒരു ആവശ്യം ഉയരും അതിനുവേണ്ടി മനസ്സുകൊണ്ട് പോലും ഒരുക്കി ചെന്നതല്ല കുട്ടികളുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു നിർദ്ദേശം വന്നു അദ്ദേഹം ഒരു മാതൃക അവർക്ക് കാണിച്ചു കൊടുത്തു എന്നത് മാത്രമേ ഉള്ളൂ അതിനെ ഈ രീതിയിലേക്ക് അദ്ദേഹത്തിന്റെ മുമ്പിൽ പുലിയുകയോ നിവരുകയോ ഒക്കെ ചെയ്യുന്നത് സൂക്ഷിക്കണം അദ്ദേഹം വിവാഹം കഴിക്കാത്ത ഒരാളാണ് അതുകൊണ്ട് അദ്ദേഹം അപകടകാരിയാണ് എന്ന രീതി ഒരു സാധാരണ വ്യക്തി അല്ല അഞ്ചു വർഷം ഇന്ത്യൻ പാർലമെന്റിൽ ഇരുന്നൊരു വ്യക്തിയാണ് ഇടുക്കി പോലുള്ള വളരെ പ്രബുദ്ധമായ ഒരു നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് വളരെ നീണ്ട ഒരു രാഷ്ട്രീയ പാരമ്പര്യത്തിനുടമയാണ് ശ്രീ ജോയ്സ് ജോർജ് അദ്ദേഹത്തെ പോലെ ഒരാള് ഇങ്ങനെ ഒരു നാക്കുപഴ പോലെ പറഞ്ഞു നിന്നുമല്ല ജനത്തിന്റെ കയ്യടി കിട്ടാൻ വേണ്ടി അവിടെ ഇരിക്കുന്ന ആളുകളെ ഒന്ന് ഉണർത്തി അവരെ ഒന്ന് ആവേശഭരിതരാക്കാൻ വേണ്ടി ഒരു തനിത്തറ മൈതാന പ്രസംഗ രാഷ്ട്രീയ പ്രസംഗത്തിലേക്ക് പോയത് തന്നെയാണ് അത് യാദൃച്ഛികമായി സംഭവിച്ചതൊന്നും അല്ല എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ് പ്രസംഗത്തെ നമ്മൾ സർവശക്തി എടുത്ത് അവലംബിക്കുന്നത് വളരെ മോശമായി മാപ്പ് പറഞ്ഞത് കൊണ്ട് ആ പ്രശ്നം അതിനപ്പുറത്ത് അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയില്ല ഏതായാലും മാപ്പ് പറയാൻ തയ്യാറായത് തന്നെ നല്ലൊരു കാര്യമാണ് അതിനപ്പുറത്ത് ഇനി പാർട്ടി കോൺഗ്രസ് പാർട്ടി എന്ത് ചെയ്യാൻ പോകുന്നു എന്നതൊക്കെ വേറെ പ്രശ്നമാണ് പക്ഷെ അദ്ദേഹം ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറായതിന് ഞാൻ സ്വാഗതിച്ചു തീർച്ചയായും അവിടെ ഒരുപാട് വിദ്യാർത്ഥിനികൾക്ക് നടുവിൽ
വിദ്യാർത്ഥിനികളുടെ തന്നെ ആവശ്യപ്രകാരം രാഹുൽ ഗാന്ധി ചെയ്ത കാര്യങ്ങളെയാണ് ഇത്രയധികം മോശം പരാമർശത്തിലൂടെ അദ്ദേഹം അവിടെ അവതരിപ്പിച്ചത്. അത് ആ കുട്ടികൾക്കുണ്ടാക്കുന്ന മുറിവ് പോലും വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ കൂടി നമ്മൾ ആ കാര്യത്തെ സമീപിക്കേണ്ടതാണ്. ഇപ്പോൾ ശ്രീമതി സി എസ് സുജാത നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീമതി സി എസ് സുജാത, എല്ലാ നേതാക്കളും അതിനെ അപലപിച്ചിട്ടുണ്ട്, തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം തന്നെ, ജോയിസ് ജോർജ് തന്നെ അതിൽ മാപ്പ് പ്രകടിപ്പിക്കുകയും ഖേദം പ്രകടിപ്പിക്കുകയും മാപ്പ് പറയുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തീരുന്നതാണോ ഇത്തരം സംഭാഷണങ്ങൾ, ഇത്തരം പരാമർശങ്ങൾ ഓരോരുത്തരുടെ ഉള്ളിൽ നിന്ന് ഓരോ സന്ദർഭത്തിൽ പുറത്തു ചാടുന്നതാണ്? അത് ഇപ്പോഴും ഈ കാലഘട്ടത്തിലും ഇത്രയധികം ജാഗ്രത മാധ്യമങ്ങളും പൊതുസമൂഹവും പുലർത്തുമ്പോൾ പോലും ആവർത്തിക്കപ്പെടുന്നു എന്നതിനെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്? സിപിഐഎം ഇതിനെ വളരെ ശക്തമായി തന്നെ അപലപിക്കുകയും സിപിഎമ്മിൻ സംസ്ഥാന സെക്രട്ടറിയേറ്റിന്റെ ആയിട്ടുള്ള പ്രസ്താവന ഇതിനകം തന്നെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നയങ്ങളെയും അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നയങ്ങളെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. രാഹുൽ ഗാന്ധി എന്ന വ്യക്തിയെയല്ല. ഒരു തരത്തിലും ഈ സ്റ്റേറ്റ്മെന്റിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല. സിപിഎം ശക്തമായിട്ടുള്ള സിപിഎമ്മിന്റെ നിലപാട് ഇതിനകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ശ്രീ ജോയിസ് ജോർജ് നിരുപാധികം മാപ്പ് പറഞ്ഞത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുകയുണ്ടായി. നമ്മൾ കാണേണ്ട ഒരു കാര്യം, പുരുഷ കേന്ദ്രീകൃതമായ ഒരു സാമൂഹ്യ വ്യവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ പലരുടെയും ഭാഗത്ത് വന്നു വരുന്നു. കുറച്ചു നാൾ മുമ്പാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ ഭാഗത്ത്, പ്രതിപക്ഷ നേതാവിന്റെയും കെ പി സി സി പ്രസിഡന്റ് അടക്കം ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്, മറ്റു ചിലരുടെയും ഭാഗത്ത് വന്നിട്ടുണ്ട് നമ്മൾ കണ്ടതൊക്കെ. അതൊക്കെ ശക്തമായി അപലപിക്കേണ്ടത് തന്നെയാണ്. ശരിക്കും വളരെ മോശപ്പെട്ട രൂപത്തിലുള്ള പ്രതികരണം സ്ത്രീകൾക്ക് നേരെ വരുമ്പോൾ, അല്ലെങ്കിൽ സ്ത്രീകൾ എത്ര കുറച്ചാണ് കണ്ടത്. ശ്രീ കെ സുധാകരൻ തന്നെ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയില്ലേ, അതായത് ഉദ്യോഗസ്ഥകളായിട്ട് പോകുന്ന സ്ത്രീകളാണെങ്കിൽ ഒന്ന് വരട്ടിയാൽ മതി, അവര് പിന്നെ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്ന അല്ലേ ഉള്ളൂ എന്ന് പ്രതികരണം നടത്തിയുണ്ടായി. അപ്പൊ ഏതെല്ലാം ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളോടൊന്നും നമുക്ക് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. ഈ കാര്യത്തിൽ ശ്രീ രാഹുൽ ഗാന്ധിയോടുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തെ പറ്റി ശ്രീ ജോയിസ് ജോർജ് നടത്തിയുള്ള പരാമർശത്തെ സിപിഐഎം ഒരു തരത്തിലും അതിനോട് യോജിക്കുന്നില്ല. ശ്രീമതി സി എസ് സുജാത, ഈ മാപ്പ് പറച്ചിൽ തീരുന്നതാണോ അതിന്റെ ഒരു ആഘാതം, അത് കേട്ട് ആ സദസ്സിൽ നിന്ന് വലിയ ചിരി ഉണ്ടായി. മന്ത്രി എം മണി ആ വേദിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ തന്നെ മുൻകാല പരാമർശങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. കോടതി അദ്ദേഹത്തിന്റെ പൊമ്പിളയൊരുമയ്ക്കെതിരായ പരാമർശം എടുത്തപ്പോൾ ആളുകളുടെ സ്വഭാവം ഒന്നും മാറ്റാൻ പറ്റില്ലല്ലോ എന്നൊരു പരാമർശവും നടത്തിയിരുന്നു. അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ടാണ് മറ്റൊരു നേതാവ്, മുൻ എം പി, ഇത്തരമൊരു പരാമർശം നടത്തുന്നത്. ഒരു മാപ്പ് പറച്ചിലൂടെ തീരുന്നതാണോ ഇതുണ്ടാക്കിയ അപവാദങ്ങളും അപമാനവും? ആ കുട്ടികൾ, അതിൽ പങ്കെടുത്ത കുട്ടികളുണ്ട്, അത് കണ്ടുകൊണ്ട് ഇരുന്ന കുട്ടികളുണ്ട്, അവർക്കൊക്കെ ഉണ്ടാക്കുന്ന മാനസികമായ അല്ലാത്ത വിഷമങ്ങളും മൊത്തം പൊതുസമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജും ഒക്കെ എത്ര മോശമാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണല്ലോ സിപിഐഎം ഈ കാര്യത്തിലുള്ള വളരെ ശക്തമായിട്ടുള്ള നിലപാട് വ്യക്തമാക്കിയത്. ഞങ്ങളുടെ മഹിളാ സംഘടനയുടെ തന്നെ അഖിലേന്ത്യാ നേതാവായിട്ടുള്ള സഖവൃന്ദ കരടിന്റെ അടക്ക പ്രതികരണം നിങ്ങൾ കണ്ടു. അതായത് ഞങ്ങൾ ഇതിന് ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ അത് ആര് നടത്തിയാലും ഒരു തരത്തിലും അതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിൽ ആര് അഭിപ്രായം പ്രകടിപ്പിച്ചാലും വളരെ ശക്തമായി അതിനെ ഞങ്ങൾ അപലപിച്ചിട്ടുണ്ട്. ഈ പൊതുസമൂഹവും അതിനെ ആ നിലയിൽ തന്നെ കാണണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പക്ഷെ ഇവിടെ കാണേണ്ടത് ജോയിസ് ജോർജ് തന്നെയല്ല, മറ്റുള്ളവർ നടത്തിയ സ്റ്റേറ്റ്മെന്റിനെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവിടെ സിപിഎം അതിന്റെ നിലപാട് വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. വ്യക്തിപരമായ ആളുകളെ അപമാനിക്കാനും ആക്ഷേപിക്കാനും പാടില്ല. അവർ പിന്തുടരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ തെറ്റായിട്ടുള്ള നയങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സ്ത്രീകളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും സ്ത്രീകളുടെ നേരെ നടക്കുന്ന അതിക്രമങ്ങളും അല്ലെങ്കിൽ മോശപ്പെട്ട സ്ത്രീകളുടെ നേരെ നടക്കുന്ന മോശപ്പെട്ട പരാമർശങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ എടുക്കുന്ന ഒരു നിലപാട് നിങ്ങൾക്കറിയാം. ഈ കാര്യത്തിൽ അതിലേക്ക് ഞാൻ തിരിച്ചു വരാം. നിലപാടുകളും വാക്കുകളും തമ്മിലുള്ള വൈരുദ്ധ്യം അതിൽ നമുക്ക് ചർച്ചയാകാം. ദയവായി തുടരുക. ഇപ്പോൾ ശ്രീമതി ദീപ്തി മേരി വർഗീസ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീമതി ദീപ്തി മേരി വർഗീസ്, മുഖ്യമന്ത്രി തന്നെ ജോയിസ് ജോർജിന്റെ വാക്കുകൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട്, സിപിഎം പ്രസ്താവനയിലൂടെ അതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ജോയിസ് ജോർജ് തന്നെ പറഞ്ഞ കാര്യങ്ങൾ ഖേദം പ്രകടിപ്പിക്കുകയും മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. അവിടെ തീരുമോ പ്രശ്നങ്ങൾ? ഇത് യഥാർത്ഥത്തിൽ ഇത്തരം പരാമർശങ്ങൾ വരുന്നത് ഇതൊരു ശീലമായി മാറിയിരിക്കുകയാണ്.
നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും കണ്ടു, ഇതേപോലെ തന്നെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസിനെതിരെ വളരെ രൂക്ഷമായി വളരെ വളരെ മോശമായ രീതിയിൽ വിജയരാഘവൻ ഇത്തരത്തിലൊരു പരാമർശം പറഞ്ഞു. ഈ വേദിയിലിരുന്ന ശ്രീ എം എം മണി എന്ന് പറയുന്ന മന്ത്രി ഉണ്ടല്ലോ, ജോയ്സ് ജോർജ് മാപ്പ് പറഞ്ഞു എന്ന് പറയുന്നു, അദ്ദേഹം ഇത് പ്രസംഗിക്കുമ്പോൾ ഇത്തരത്തിൽ പറയുമ്പോൾ എന്തായിരുന്നു എം എം മണി ചെയ്തത് എന്ന് മാധ്യമങ്ങൾക്ക് അറിയാമല്ലോ. അദ്ദേഹം ഇരുന്ന് ഊറിച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹം ക്ഷമ പറയാൻ തയ്യാറാണോ എന്ന് ചോദിക്കാൻ ഞാൻ തയ്യാറാണ്, ഞങ്ങൾക്ക് അറിയണം എന്ന് ആഗ്രഹമുണ്ട്. എം എം മണി ഇതിനെ പിന്തുണച്ചുകൊണ്ട് അവിടെ ഇരുന്ന് കളിയാക്കി പരിഹസിച്ച് ചിരിക്കുന്നുണ്ടായിരുന്നല്ലോ. അദ്ദേഹം കൂടെ മാപ്പ് പറയേണ്ടതാണ് യഥാർത്ഥത്തിൽ. ഇതിപ്പോ ഒരു ഒരു സ്ത്രീകളെ കുറിച്ചുള്ള ഒരു ധാരണയുടെ പ്രശ്നമാണ്. ഈ സ്ത്രീ എന്ന് പറയുന്നത് ഒരു ലൈംഗിക ഉപകരണമാണ് എന്നുള്ള രീതിയിലാണ് ഇത്തരത്തിലുള്ള പൊതുപ്രവർത്തകർ പോലും ചിന്തിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. എങ്ങനെയാണ് സ്ത്രീ സുരക്ഷിതത്വം സ്ത്രീ സുരക്ഷയോടെ മുൻപോട്ട് പോകേണ്ടത്, സ്ത്രീക്കൊരു പ്രശ്നം വന്നാൽ അതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത് എന്നായിരുന്നല്ലോ രാഹുൽ ഗാന്ധി പറഞ്ഞത്. അപ്പോ അത് അത് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിന് ആയോധന കലകൾ സ്ത്രീകൾ പരിശീലിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോ അതിനെ കുറിച്ച് പറയുമ്പോൾ ഇത്ര മോശമായ രീതിയിൽ ആ പെൺകുട്ടികൾ, നമ്മുടെ മക്കളുടെ പ്രായമുള്ള ചെറിയ പെൺകുട്ടികളെ പറ്റി ഇത്തരം മോശമായി, അതായത് അവരെ അത്തരത്തിലാണ് കണ്ടത് എന്നുള്ളതല്ലേ അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പൊ മാപ്പ് പറഞ്ഞാൽ തീരുമോ എന്ന് ചോദിച്ചാൽ, മാപ്പ് പറഞ്ഞാൽ തൽക്കാലത്തേക്ക് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചിലപ്പോ അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ പറ്റുമായിരിക്കും. പക്ഷെ ഇത് ഇതൊരു ആറ്റിറ്റ്യൂഡാണ്, സ്ത്രീകളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്, ഇത് പാടെ മാറേണ്ടിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തിൽ കേസെടുക്കണമെന്നും ജോയ്സ് ജോർജിനെ അറസ്റ്റ് ചെയ്യണമെന്നും ഒക്കെ പറഞ്ഞിരുന്നു. ഞാൻ ചോദിക്കുന്നത്, ഇനി ഒരു നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനുള്ള നീക്കം ഇക്കാര്യത്തിൽ ഉണ്ടോ എന്ന് കൂടിയാണ്. അല്ല, ക്ഷമ പറയുക എന്ന് പറഞ്ഞാൽ ഒരാളുടെ അയാള് ഔപചാരികം അയാൾ ചെയ്യേണ്ട ഒരു കാര്യം അദ്ദേഹം ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. പരാതി ഉള്ളവർക്ക് പരാതിയുമായി മുമ്പോട്ട് പോകാം, കംപ്ലൈന്റ് ഉള്ളവർക്ക് കംപ്ലൈന്റുമായി മുമ്പോട്ട് പോകാം. അപ്പൊ ഞാനിപ്പോ പരാതി കൊടുക്കാൻ വേണ്ടി പരാതി തയ്യാറാക്കി. ഇന്ന് രാവിലെ ഞാൻ പത്രസമ്മേളനത്തിലും പറഞ്ഞതാണ്, പരാതി ഞാൻ ഡി ജി പിക്കും അതുപോലെ തന്നെ കൊച്ചി കമ്മീഷണർക്കും എസ് പി ഇടുക്കിക്കും കൊടുക്കുന്നു എന്ന് പറഞ്ഞതാണ്. അതിനുശേഷമാണ് അദ്ദേഹം ക്ഷമാപണം നടത്തിയെന്ന് പറയുന്നത്. അപ്പൊ ക്ഷമാപണം നടത്തി എന്ന് പറയുന്നത് അത് അദ്ദേഹം ചെയ്യേണ്ട വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യം. പക്ഷേ ഇതുകൊണ്ട് ഇതുകൊണ്ട് സ്ത്രീ സമൂഹത്തിന് അല്ലെങ്കിൽ ഈ പെൺകുട്ടികളെ അപമാനിച്ചത് അതിന് പരിഹാരമൊന്നും ആകുന്നില്ലല്ലോ. തീർച്ചയായും അതിൽ അവസാനിക്കില്ല എന്നതാണ്. ശ്രീ ജോർജ് പൊടിപ്പാറ, ഇവിടെ ഇപ്പോൾ ദീപ്തി മേരി വർഗീസ് സൂചിപ്പിച്ചുവല്ലോ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അവിടെ രമ്യ ഹരിദാസിന്റെ വിജയം ഉറച്ച ഇടതുകോട്ടയിൽ വിജയത്തിന് പ്രധാനമായും സഹായകമായത് എ വിജയരാഘവന്റെ സ്ത്രീ വിരുദ്ധ പരാമർശം ആയിരുന്നു എന്ന് ചിന്തിക്കുന്നവരുണ്ട്, അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട്. അത് ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തെ തന്നെ വലിയ രീതിയിൽ സ്വാധീനിച്ചു എന്നതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പരാമർശങ്ങൾക്കും അങ്ങനെ എന്തെങ്കിലും സ്വാധീനം തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമോ? എടുക്കാൻ നമ്മൾ അതിനുള്ള ഒരു സാധ്യത തള്ളിക്കളയണ്ട. പ്രത്യേകിച്ച് ഇടുക്കി പോലുള്ള ഒരു മണ്ഡലത്തിൽ, ഇപ്പോ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ മുമ്പുള്ള ഇടുക്കി അല്ല, ഇപ്പൊ കുറച്ചുകൂടി യു ഡി എഫിനോട് എന്താ പറയാ ആഭിമുഖ്യം പുലർത്തുന്ന ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെയൊക്കെ കാലത്തുള്ള, അല്ലെങ്കിൽ ജോസ് ജോർജ് എം പി ആയ കാലത്തെ രാഷ്ട്രീയം അല്ല ഇപ്പൊ ഇടുക്കിയുടെ. മാത്രമല്ല ആ പ്രസ്ഥാനങ്ങളൊന്നും ഇപ്പൊ സജീവമല്ല. ഈ ഒരു സാഹചര്യത്തിൽ ജോയ്സ് ജോർജ് രാഹുൽ ഗാന്ധിയെ കുറിച്ച് നടത്തിയ ഈ പരാമർശം, അത് എം എം മണിയുടെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ നടത്തിയ ഈ പരാമർശം, ഇടുക്കിയിലെ കോൺഗ്രസ്സുകാരെ മാത്രമല്ല ഇടുക്കിയിലെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം മാന്യമായിട്ട് കാര്യങ്ങളെ കാണുകയും അന്തസ്സായിട്ട് രാഷ്ട്രീയത്തെ വീക്ഷിക്കുകയും ചെയ്യുന്ന, അന്തസ്സായി രാഷ്ട്രീയക്കാർ സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന സ്ത്രീ പുരുഷ ഭേദമന്യ എല്ലാ മനുഷ്യരെയും ഈ ഈ പ്രസ്താവന അല്ലെങ്കിൽ ഈ പരാമർശം വേദനിപ്പിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമുക്കറിയാം രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ എന്താ പറയാ കൊച്ചു സഹോദരിമാര് കൊച്ചു അനുജത്തിമാരാകാൻ പ്രായമുള്ള കുട്ടികളാണ് അവർ. മാത്രമല്ല ആ കുട്ടികൾക്കും കൃത്യമായിട്ട് അറിയാം ഒരു മനുഷ്യന്റെ ഭാവം, അതുപോലെ തന്നെ നിൽപ്പ്, നടപ്പ്, സ്പർശം, ഇതിലെല്ലാം കൂടി അതിനകത്ത് എന്തെങ്കിലും ഒരു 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 അശ്ലീലം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ദുസൂചന അല്ലെങ്കിൽ ഒരു ഒരു എന്തെങ്കിലും ഒരു ദുരുദ്ദേശത്തിന്റെ ലാഞ്ചനം ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനൊക്കെ കഴിവുള്ള വളരെ മിടുക്കികളായ ഇത്തരം കാര്യങ്ങളിലൊക്കെ നല്ല ധാരണയുള്ള കുട്ടികളാണ് ഈ ഇപ്പോഴത്തെ കോളേജ് കുട്ടികൾ. മാത്രമല്ല സെന്റ് തെരേസത്തിലൊക്കെ പോലെയുള്ള കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികൾ പുതിയ കാലത്തെ കുറിച്ച് എല്ലാ ഒരുവിധമുള്ള വിഷയങ്ങളെ കുറിച്ച് അവർ ചോദിച്ച ചോദ്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പൊ ആ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശേഷിയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഒരു ദുരർത്ഥത്തിലുള്ള അല്ലെങ്കിൽ ഇത്തരം ദുസൂചനയുള്ള ഒരു പരാമർശത്തിന് അവിടെ പ്രസക്തിയില്ല. ആ കുട്ടികള് നന്നായി അത് അങ്ങനെ പോലും ചിന്തിക്കണോ ശ്രീ ജോർജ് പൊഴിപ്പാറ?
ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ, ഇത്രയധികം മാധ്യമങ്ങൾ അതിന്റെ മുന്നിലാണ്. അവിടെ ഒരു സ്ത്രീയും പുരുഷനും അടുത്തിടപഴകിയാൽ, അല്ലെങ്കിൽ പരസ്പരം രാഹുൽ ഗാന്ധിയെ പോലെ വലിയൊരു മനുഷ്യൻ എന്നതിനപ്പുറം ഒരു സ്ത്രീയും പുരുഷനും അങ്ങനെ ഒരു സദസ്സിൽ ഇടപഴകിയാൽ പോലും അതിനെ ഈ ലാഘവത്വം ഈ കണ്ണിലൂടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്, ഞാൻ പറയുന്ന അതാണ്. അങ്ങനെ അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ അതിനപ്പം തന്നെ കയ്യോടെ അവിടെ വെച്ച് പ്രതികരണം ഉണ്ടാവും. നേരെ മറിച്ച് ആ സദസ് ആ പെൺകുട്ടികളുടെ മഹാബു ആ വലിയ ഒരു ഓഗസ്റ്റ് ഓഡിയൻസ് എന്നൊക്കെ പറയുന്നത് പോലെ കേരളത്തിലെ കലാലയ യുവതയുടെ ഒരു പരിച്ഛേദമായിരുന്നു അവിടെ. അവരെത്ര സന്തോഷത്തോടെയാണ് ആ പ്രകടനം, അല്ലെങ്കിൽ ആ എന്താ പറയുക, ആ ഒരു സ്വതാഹരണ ഇത് കണ്ടത്, അത് കണ്ടിട്ട് ആ ഇത് കണ്ടിട്ട് അവർ എത്ര സന്തോഷത്തോടെയാണ് കൈയടിച്ചത്. ദേ റിയലി എൻജോയ്ഡ് ഇറ്റ്. എന്നിട്ട് നമ്മൾക്ക് ഈ പരമ്പരാഗത രാഷ്ട്രീയക്കാരന്റെ തറവേലകൾക്കപ്പുറത്തേക്ക് നമ്മുടെ പല രാഷ്ട്രീയക്കാർക്ക് ഇപ്പോഴും ഉയരാൻ കഴിയുന്നില്ല. പുതിയ കാലഘട്ടത്തിലെ യുവതയെക്കുറിച്ച്, പുതിയ കാലഘട്ടത്തിലെ രാഷ്ട്രീയത്തെക്കുറിച്ച്, അവരുടെ സംവേദനത്തെക്കുറിച്ച് ഒന്നും മനസ്സിലാക്കാനുള്ള ഒരു മനസ്സില്ല. കുറെ കൂടി വിശാലമായിട്ട് കാര്യങ്ങളെ കാണാനുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ രാഷ്ട്രീയം ഉയരുന്നില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ശ്രീ വിജയരാഘവന്റെ പരാമർശം രമ്യ ഹരിദാസിനെ കുറിച്ചുണ്ടായത്. അവരിതുപോലെ അവിടെ പാണക്കാടൊന്നും പോയതേ ഉള്ളൂ, അതിനെ അദ്ദേഹം കണ്ടത് ആ രീതിയിലാണ്. ഇപ്പൊ ഇതാ സെന്റ് തെരേസാസ് പോലെ ഒരു കലാലയത്തിൽ പോയിട്ട് ഒരു ഡെമോൺസ്ട്രേഷൻ നടത്തുന്നു, ഉടനെ ജോയ്സ് ജോർജിനെ പോലുള്ള ഒരു മുൻ എം പി കാണുന്നത് ഏത് കണ്ണുകൊണ്ടാണ്? അപ്പൊ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇതൊക്കെ അവരെക്കാൾ നന്നായിട്ട് ഇതൊക്കെ തിരിച്ചറിയാൻ കഴിവുള്ള കുട്ടികളാണ്. അവർക്ക് ഇതിന്റെ അത് മനസ്സിലാക്കാനുള്ള ഒരു ബോധം നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് ഇല്ലാതെ പോകുന്നത് ഓർത്ത് തീർച്ചയായും. എന്തായാലും ഒരു ദിവസം മുഴുവൻ മാധ്യമങ്ങൾ ആഘോഷിച്ചതാണ് ആ ദൃശ്യങ്ങൾ, സോഷ്യൽ മീഡിയയിലും അതുപോലെ പ്രചരിച്ചതാണ്. അതിൽ രാഷ്ട്രീയം പോലും പലരും നോക്കാതെ ആ വീഡിയോകൾ ഷെയർ ചെയ്യുകയും ചെയ്തതാണ്. ആ ദൃശ്യങ്ങളിൽ ഇങ്ങനെ ചില കാര്യങ്ങൾ കാണാം എന്ന് ഒരു മുൻ എം പി ഒരു പൊതുസദസ്സിൽ, അതും ഒരു മന്ത്രിയൊക്കെ ഉൾപ്പെടുന്ന ഒരു സദസ്സിൽ ഇരുത്തി ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ആ വിഷയത്തിലേക്ക് തന്നെ നമുക്ക് തിരിച്ചെത്താം. ഒരു ഇടവേളയ്ക്ക് ശേഷം ശ്രീമതി സി എസ് സുജാത, മറ്റതിഥികൾ, ദയവായി തുടരുക. അത് ഇടതുപക്ഷത്തിന്റെ പിന്തുണയോട് കൂടി മത്സരിച്ച ഒരു സ്വതന്ത്ര എം പി പറയുന്ന വാക്കുകൾ മാത്രമല്ല, വി എസ് അച്യുതാനന്ദൻ ലതിക സുഭാഷിനെതിരെ പറഞ്ഞത്, സിന്ധു ജോയിക്കെതിരെ പറഞ്ഞത്, 2019 രമ്യ ഹരിദാസിനെതിരെ എ വിജയരാഘവൻ പറഞ്ഞത് ഒക്കെയും പൊതുസമൂഹത്തിന്റെ മുന്നിലുണ്ട്. നേതാക്കൾ ഇങ്ങനെയാണ് മാതൃകകൾ സൃഷ്ടിക്കുന്നത്, ഈ കാലത്തും ഇങ്ങനെയാണ് നേതാക്കളുടെ ചിന്താഗതി, ഇങ്ങനെയാണ് അവരുടെ വാക്കുകൾ. വിജയരാഘവൻ ഇപ്പോൾ രണ്ട് ചുമതലയാണ്, സംസ്ഥാന സെക്രട്ടറിയുടെയും LDF കൺവീനറിന്റെയും ചുമതല വഹിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം കൂടുതൽ ശക്തനായിട്ടും കരുത്തനായിട്ടുമേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ വാക്കുകളായിരുന്നു 2019 തെരഞ്ഞെടുപ്പിൽ, ഇപ്പോൾ ജോയിസ് ജോർജിന്റെ. ഇതൊരു തുടർച്ചയാണ്, ഇത് പെട്ടെന്നുണ്ടാകുന്നതോ ഒരു നിമിഷത്തെ ഏതെങ്കിലും വാക്കുകളോ ഒന്നുമല്ല. ഞാൻ എനിക്കിപ്പോ ദീപ്തി മേരി വർഗീസിന് ശ്രീ ജോർജ് പൊളിപ്പാറയുടെയും ചർച്ചകൾ പൂർണ്ണമായിട്ടും എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. ഇപ്പൊ രേണുക ഇവിടെ സൂചിപ്പിച്ചേ CPM ഇങ്ങനെയാണ്, ഒരിക്കലും CPM സ്ത്രീകളെ അപമാനിക്കാനും ആക്ഷേപിക്കാനും ഇറങ്ങിപ്പുറപ്പെടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണോ? CPMന്റെ നേതാക്കന്മാർ വളരെ കൃത്യമായി ഇതിനൊക്കെ മറുപടി പറഞ്ഞു. DP പറഞ്ഞത് ഞാനിപ്പോ കേട്ടത് MM മണി മാപ്പി പറയണെന്ന്. എന്തിനാണ് MM മണി സ്ത്രീകളെ അപമാനിക്കാനും ആക്ഷേപിക്കാനും ഒന്നും ശ്രമിച്ചിട്ടുണ്ടോ? ജോയിസ് ജോർജ് ആ സ്റ്റേറ്റ്മെന്റിന് വളരെ കൃത്യമായി മറുപടി കൊടുത്തല്ലോ. ജോയിസ് ജോർജ് പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞല്ലോ. എപ്പോഴാണ് ഇത് മാധ്യമങ്ങൾ വാർത്തയാക്കുകയും വിവാദമാവുകയും ചെയ്തതിന് ശേഷം ആ വേദിയിൽ എത്രയോ ഒരു മന്ത്രി ഉൾപ്പെടെ എത്രയോ നേതാക്കൾ ഉണ്ടായിരുന്നു. ആ വേദിയിൽ തന്നെ തിരുത്തപ്പെടേണ്ടതായിരുന്നില്ലേ ഇത്? ഞാൻ പറഞ്ഞല്ലോ, ശ്രീമതി രമേശ് ചെന്നിത്തലയുടെ സ്റ്റേറ്റ്മെന്റ്, അല്ലെങ്കിൽ ശ്രീ മുല്ലപ്പള്ളിയുടെ സ്റ്റേറ്റ്മെന്റ്, ശ്രീ സുധാകരന്റെ സ്റ്റേറ്റ്മെന്റ്, അവരൊക്കെ ആ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുകയല്ലേ ചെയ്തത്? ഞാൻ പറഞ്ഞു, ഹലോ, ഞാൻ പറഞ്ഞോട്ടെ. യഥാർത്ഥത്തിൽ ഞങ്ങൾ ഇതിനെ ന്യായീകരിക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ CPM. അതിന്റെ CPM പത്രക്കുറിപ്പ് ഇറക്കിയില്ലേ? CPM ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞില്ലേ ഒരു കാരണവശാലും ഇത്തരം പരാമർശങ്ങളോട് CPIM യോജിപ്പില്ല, ഞങ്ങൾ കോൺഗ്രസിന്റെ നയങ്ങളെയാണ് എതിർക്കുന്നത്, രാഹുൽ ഗാന്ധിയുടെ നയങ്ങളെയാണ് എതിർക്കുന്നത്, ഇത്തരത്തിലുള്ള വ്യക്തിപരമായിട്ടുള്ള പരാമർശങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. CPM CPMന്റെ നിലപാട് വ്യക്തമാക്കിയുണ്ടായി.
സ്വാഭാവികമായിട്ടും പരസ്യമായിട്ടും മാത്രം ഏത് ഒരു രാഷ്ട്രീയ പ്രവർത്തകനായാലും സ്വന്തം മനസ്സിലിരിപ്പ് പുറത്തു പറഞ്ഞു പോയി മാധ്യമങ്ങൾ വാർത്തയാക്കി അത് വിവാദമായി കഴിഞ്ഞാൽ മാപ്പ് പറയുകയേ മാർഗമുള്ളൂ. അത് തന്നെയാണ് എല്ലാവരും മാപ്പ് പറയില്ല, ഏതത് എല്ലാവരും മാപ്പ് പറയില്ല, മാപ്പ് പറഞ്ഞ് ചരിത്രവും ഇല്ല. വ്യക്തിയന്തരം ഇല്ലാതെ വരുമ്പോൾ ചിലർ അരുമൂലയൊക്കെ പറഞ്ഞിട്ട് പോകും. ഇവിടെ ഒരു തരത്തിലും ജോയിസ് ജോർജിന്റെ സ്റ്റേറ്റ്മെന്റിനോട് സി പി എമ്മിന് യോജിപ്പില്ല. അങ്ങനെയാണോ സി പി എം ആയതുകൊണ്ട് ഇപ്പോൾ മാപ്പെങ്കിലും പറഞ്ഞു, നിങ്ങളായിരുന്നു എങ്കിൽ മാപ്പേ പറയില്ല എന്നാണ് സി എസ് സുജാത പറയുന്നത്. രമേശ് ചെന്നിത്തല പറഞ്ഞ പരാമർശം അറിയാമല്ലോ, സ്ത്രീവിരുദ്ധമായ പരാമർശം മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞത് അറിയാമല്ലോ. ബി പിയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നു വിജയരാഘവന്റെ സ്റ്റേറ്റ്മെന്റ്, വിജയരാഘവൻ അന്നേ നിലപാട് വ്യക്തമാക്കണ്ടേ. ഒരിക്കലും ആ കുട്ടിയെ മോശപ്പെടുത്താൻ വിജയരാഘവൻ ആ നിലയിൽ അഭിപ്രായം പ്രകടിപ്പിച്ച് വിജയരാഘവൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചേ അല്ല, വളരെ കൃത്യമായി അതേ ഉടനെ സംബന്ധിച്ച് പറയുകയുണ്ടായി, അത് ഈ പൊതുസമൂഹം കാണുകയും ചെയ്തതാണ്. അതുകൊണ്ട് സി പി എമ്മിന്റെ നേതാക്കന്മാരെല്ലാം ഈ മാതിരി പറയുന്നവരാണെന്ന് നിങ്ങൾ ധരിച്ചു പോകരുത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ പൊതു സമൂഹത്തിന്റെ സ്ഥിതി, പുരുഷ കേന്ദ്രീകൃതമായ ഒരു സാമൂഹ്യ വ്യവസ്ഥയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് വരുന്നതിനെ ശക്തമായി ആരായാലും അതിനെ ശക്തമായി അപലപിക്കണമെന്ന് ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞല്ലോ. തീർച്ചയായും ശ്രീ ദീപ്തി മേരി വർഗീസ്, ശ്രീമതി ദീപ്തി മേരി വർഗീസ് മറുപടി. ഇത് ശ്രീമതി സി എസ് സുജാത ഇതിൻ്റെ അകത്ത് ഇത്ര ശക്തമായി പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ ഈ സംഭവങ്ങളൊന്നും നടക്കുന്ന സമയത്ത് ഇപ്പൊ ഈ വിജയരാഘവനെ ഇപ്പൊ ന്യായീകരിച്ചാണ് സി എസ് സുജാത പറഞ്ഞത്. അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല, അദ്ദേഹം വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്. രമ്യ ഹരിദാസ്, പി കെ കുഞ്ഞാലിക്കുട്ടിയൊക്കെ കാണാൻ പോയാൽ എന്താണ് സ്ഥിതി, അതൊന്നൊന്ന് റീപ്ലേ ചെയ്ത് കാണിച്ചു കൊടുക്കണം രേണുക. അത് അതിനെ ആരാ വിജയരാഘവൻ ക്ഷമയൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് എന്താ, ഇത് കേട്ടുകൊണ്ടിരുന്ന മുഴുവൻ നേതാക്കളും എം എം മണിയെ പലതവണ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയിട്ടുള്ള ഒരു മന്ത്രിയാണ് എം എം മണി. ഇതിനു മുൻപ് പറഞ്ഞിട്ടില്ല, ഒരു ടീച്ചറും വിദ്യാർത്ഥികളും തമ്മിൽ ഒരുമിച്ച് ഒരു മുറിയിൽ കയറിയിരുന്ന് എന്ത് പണിയാണെന്ന് അദ്ദേഹം ചോദിച്ചു, അതിന് മാപ്പ് പറഞ്ഞു. അന്ന് ഈ പറയുന്ന വനിതാ നേതാക്കന്മാർ, സി പി എമ്മിന്റെ നേതാക്കന്മാർ ആരെങ്കിലും അതിനെ പരാമർശിക്കുന്നതായിട്ട് കേട്ടോ, അത് ശരിയല്ല എന്ന് പറയാൻ ആരെങ്കിലും തയ്യാറായോ? അപ്പം ഇതൊരു നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള ഒരു പ്രവണത നിലനിന്നു പോവുകയാണ്. ഇതിന് ഒരു ന്യായീകരണവും ഇല്ല. ഇത് താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിലൊരു വിവാദമായില്ലായിരുന്നെങ്കിൽ, പ്രതികരിച്ചില്ലായിരുന്നെങ്കിൽ, നമ്മൾ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് പ്രതികരിച്ചില്ലായിരുന്നെങ്കിൽ ജോയിസ് ജോർജ് ഇതുമായി തന്നെ മുൻപോട്ട് പോകുമായിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പാണ്, ഗത്യന്തരമില്ലാതെ വന്നുകൊണ്ട് ക്ഷമയോദാണ് അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു. കോൺഗ്രസ്സുകാർക്കും ഉണ്ടാകുന്നുണ്ട്. മുല്ലപ്പള്ളിയുടെയും ചെന്നിത്തലയുടെയും ഉദാഹരണമാണ് സി എസ് സുജാത പറഞ്ഞത്. ഇതിനി അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ ഈ അഭിസാരിക എന്ന് വിളിക്കുക, അല്ലെങ്കിൽ പിന്നെ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞതുപോലെ സിന്ധു ജോയിയെ പറ്റി പറയുക, ലതിക സുഭാഷിനെ പറ്റി പറയുക, അതുപോലെ വ്യക്തിപരമായിട്ടൊന്നും അവരാരും പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന പോലെ ഈ പറയുന്ന അഭിസാരിക എന്ന് സിന്ധു ജോയിയെ പറ്റി പറഞ്ഞത് വി എസ് അച്യുതാനന്ദനാണ്. ഓക്കെ, എന്തായാലും മുല്ലപ്പള്ളി മക്കാരും പറഞ്ഞിട്ടുണ്ട് എന്നത് ചൂണ്ടിക്കാട്ടുകയായിരുന്നു. ഇല്ല, ഇത് ആരെ പറ്റിയാണ് പറഞ്ഞത്? മുല്ലപ്പള്ളി പറഞ്ഞത് എന്താണെങ്കിൽ മുല്ലപ്പള്ളിയും അതേ പരാമർശം നടത്തിയിട്ടുണ്ട്. ഇല്ല, ഈ പറയുന്ന പോലെ നമ്മൾ ആര് എന്ത് പറഞ്ഞു എന്നുള്ളത് അല്ലല്ലോ, ഇങ്ങനെയുള്ള പരാമർശങ്ങൾ രണ്ടു ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മേൽക്കൈ അല്ലെങ്കിൽ ഇതിൽ പറയാനുണ്ടോ എന്നതാണ് ഞാൻ ചോദിച്ചത് ശ്രീമതി ദീപ്തി. അതെ, അത് ക്ലിയർ ചെയ്ത് പോട്ടെ. ഒരിക്കലും ഒരു സ്ത്രീയെ പറ്റിയും അത്തരത്തിൽ ഒരു പരാമർശം മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടുള്ളത് കെ കെ ശൈലജയെ കുറിച്ച് ഒരു പത്രമാധ്യമം എഴുതിയതിൽ ഒരു സ്ലിപ്പ് ഓഫ് ദ ടങ്ക്, ഒരു വാക്ക് മാറിപ്പോയതാ സംഭവിച്ചത്. അല്ലാതെ ഒരു സ്ത്രീ മോശമാണെന്നോ അവര് ഒരു മോശം രീതിയിൽ നടക്കുന്നതാണെന്നോ ഈ പൊതുസമൂഹത്തിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ച് അത്തരത്തിൽ ഏതെങ്കിലും കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടുണ്ടോ? ഇത് എത്ര എത്ര വ്യക്തമായിട്ടാണ് പരാമർശത്തിനിടയിൽ പരാതിക്കാരെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് മുല്ലപ്പള്ളി. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം തന്നെയാണ് ശ്രീമതി ദീപ്തി മേരി വർഗീസ്. എന്തായാലും തെരഞ്ഞെടുപ്പിൽ ഇത് വിഷയമാകുന്നു എന്നത് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇന്ന് പ്രിയങ്ക ഗാന്ധി
റാലിയിൽ പറഞ്ഞത് നിങ്ങളെ ബഹുമാനിക്കാൻ ഒരു രാഷ്ട്രീയക്കാർ ബഹുമാനിക്കാതിരിക്കാൻ ഒരു രാഷ്ട്രീയക്കാരനെയും അനുവദിക്കരുത്, നിങ്ങളാണ് ഈ രാജ്യത്തിന്റെ ശക്തി, ഈ സംസ്ഥാനത്തിന്റെ ശക്തി എന്നാണ് സ്ത്രീകളോട് പ്രിയങ്ക ഗാന്ധി പറയുന്നത്. അത് ജോയിസ് ജോർജിന്റെ പരാമർശത്തിന് പിന്നാലെ സംസ്ഥാനത്തെത്തുമ്പോൾ പ്രിയങ്ക ഗാന്ധി അങ്ങനെ പറയണമെങ്കിൽ അതൊരു സന്ദേശമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകളെ ബഹുമാനിക്കുക എന്നത് കൂടി ചർച്ചയാകുന്നു എന്ന് വേണം, ഒരിക്കൽ കൂടി ചർച്ചയാകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വളരെ നന്ദി ഞങ്ങളുടെ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും. ഇന്നത്തെ രാഷ്ട്രീയം പൂർണ്ണമാവുകയാണ്. നമസ്കാരം.